ഹലോ, വെൽക്കം ടു രാജസൂയം ഫാമിലി. എന്തായാലും ഞാൻ വന്നിട്ട് കുറേ നേരമായല്ലോ. നമ്മളിങ്ങനെ സിനിമയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ. ചേച്ചി എവിടെ? എന്റെ ഭാര്യ വീട്ടിലില്ല, മിസ്സിയാണ്. എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ഇപ്പോൾ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്, ടെക്സ്റ്റൈൽസ് ആണ്. എന്റെ പേര് തന്നെ അത്യാവശ്യം തമാശയുള്ള ഒരു പേരാണ്, തുണിക്കട. ഇതാണ് രാജസേനൻ സാറിൻ്റെ വൈഫിൽ അത് ചേച്ചി. ചേച്ചി, ഞാൻ രണ്ട് ദിവസമായിട്ട് വീട്ടിൽ വരും കേട്ടോ. വരുമ്പോഴെല്ലാം സാറ് പറയുന്നത് ചേച്ചി ഭയങ്കര ബിസിയാണെന്നാണ്. ചോദിച്ചപ്പോൾ ചേച്ചിക്ക് ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ട്, ചേച്ചി അതുമായിട്ട് തിരക്കില്ലാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് ഇവിടെ വന്നിട്ടേ ചേച്ചിയുടെ ടെക്സ്റ്റൈൽസും കണ്ട് കളക്ഷൻസും ഒക്കെ ഒന്ന് കാണാമെന്ന്. ബിസിനസ് ഒക്കെ എങ്ങനെ പോകുന്നു? നന്നായിട്ടുണ്ട്. നന്നല്ലേ. കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരുമോ? ഇത് ചെട്ടിനാട് കോട്ടൺ. ആ, ഇതറിയാലേ, പോച്ചമ്പള്ളി സാരി നോക്കണം. സിൽക്കാണോ? പോച്ചമ്പള്ളി കോട്ടൺ സിൽക്ക്. ഇതും തന്നെ പോച്ചമ്പള്ളി കോട്ടൺ ആണ്, പ്യൂർ കോട്ടൺ. ഇത് ചെട്ടിനാട് കോട്ടൺ തന്നെ. ചെക്ക് ചെക്ക് തിരിച്ച് ഫാഷൻ ആവുക. എല്ലാം കലങ്കാരി സാരി എല്ലാം തിരിച്ച്. ആ, എന്തായാലും പാർവതി കടയെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ ഭാര്യയെ പരിചയപ്പെടുത്തി. ബാഗ് ഊരി വെച്ചാണ്, കാരണം സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി ബാഗൊന്നും കൊണ്ടുപോകാറില്ല. എൻ്റെ ഓഫീസും ഇവിടെയാണ്, അപ്പോൾ അതിനകത്ത് ചില ഫയലും കാര്യങ്ങളൊക്കെ ആണ്. ഇത് ലിനൻ്റെ ഏരിയയാണ്, ലിനൻ ഷർട്ട് മാത്രമാണ് ഈ ഭാഗത്തിരിക്കുന്നത്. സാധാരണ ലിനൻ ഷർട്ട് എന്ന് പറയുന്നത് പ്ലെയിൻ ഷർട്ടാണ് കൂടുതലും കിട്ടുന്നത്, പക്ഷെ ഞങ്ങൾക്ക് നല്ല ഡിസൈൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് അകത്തോടുകൂടെ പോവാം. തുണിക്കച്ചവടം തുടങ്ങാൻ പോയപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് കാശ് പോകും സൂക്ഷിച്ചോളണേന്ന്. സത്യം പറഞ്ഞാൽ കാശ് പോയി. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ അടിച്ചു പൊളിക്കുകയാണ്, കാരണം എൻ്റെ ഭാര്യ എൻ്റെ മകള് ഒക്കെയാണ് ഇത് ഏറ്റെടുത്തത്. അവർ നല്ല വൃത്തിയായിട്ട് ഇത് നടത്തുന്നുണ്ട്. ഇതിപ്പം ഷർട്ടിൻ്റെ ഏരിയയാണ്. ഷർട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ചെയ്യുന്ന മാഡ്രിഗൽ ഷർട്ട്സ്, ഞങ്ങളുടെ സ്വന്തം കമ്പനി 5 കൊല്ലമുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡഡ് ഷർട്ടാണ് മാഡ്രിഗൽ ഷർട്ട്. ലിനൻ, കോട്ടൺ, ഈ ബാംഗ്ലൂർ ചുരുട്ടെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവം ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഒരു എന്താ പറയുക, സ്റ്റാഫൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ചാനലിന്റെ ഒരു ഇതായിട്ട് ഇങ്ങനെ. ഷർട്ട് ഏതാ ഉണ്ട്? എനിക്ക് ഒരു 42 സൈസ്. 42 ആണോ? കോട്ടൺ അല്ലേ വേണ്ടത്? അനില് ഒരു ചാനലുണ്ടല്ലോ, നമ്മളിപ്പോ അതിന്റെ പുറകിലാണ്. ഓക്കെ, ഇവിടെ കയറി വന്നപ്പോ ലിനൻ ഷർട്ട്, പിന്നെ ഇത് കോട്ടൺ, പിന്നെ ബാംഗ്ലൂർ ചുരുട്ടെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. അനിലിപ്പോ ഏതാ വേണ്ടത്? എനിക്ക് കോട്ടൺ ഷർട്ടാണ്. കോട്ടൺ മതി. സൈസ് ഏതാ? 42. 42 വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, ഇത് എനിക്ക് തോന്നുന്നു അനിയന് 40 കറക്റ്റ് ആയിരിക്കും, കാരണം ഞങ്ങൾ ഒരു ബ്രാൻഡഡ് പിന്നെ മെഷർമെന്റ് വെച്ചിരിക്കുന്നത്. അപ്പൊ അത് 40 കറക്റ്റ് ആയിരിക്കും. ആ, അതാണ്, ഞാൻ 40 എടുത്തു തരാം. അപ്പോ ഈ സിനിമയുടെ പരിപാടിയൊക്കെ എങ്ങനെ സാറേ? സിനിമ ഉടനെ ഉണ്ട്. ഉടനെ ഉണ്ട്. ഒരു സാറിന്റെ എല്ലാ സിനിമകളും കണ്ടിട്ടുള്ള ഒരാളാണ്. താങ്ക് യു. ഒരു നമുക്കൊക്കെ ഇഷ്ടപ്പെടും, പ്രേക്ഷകർ, മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന സംവിധായകനാണല്ലോ. ഇതൊരു ഡിഫറെന്റ് ഡിസൈൻ ആണ് അല്ലേ? ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ട് അങ്ങനത്തെ കുറെ ഉണ്ട് കേട്ടോ, അങ്ങനത്തെ കുറെ. ആരുമായിട്ടാന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് നടന്റെ പേരല്ലേ? ആ, എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു നടനിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു സിനിമ ആയിരിക്കത്തില്ല. സബ്ജക്ട് വൈസ് ഞാൻ ഒരു കുറേ അധികം സബ്ജക്റ്റ് ഈ ഗ്യാപ്പിൽ ചെയ്തിരുന്നു. അപ്പോൾ ആ സബ്ജക്റ്റ് എന്ന് പറയുമ്പം
തിയേറ്റർ സിനിമയും ഒ ടി ടി സിനിമയും അങ്ങനെ നമ്മൾ സിനിമ രണ്ടായിട്ട് കാണേണ്ടി വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ രണ്ട് ടൈപ്പ് സബ്ജക്റ്റും ചെയ്തിട്ടുണ്ട്. ഒരു ടിപ്പിക്കൽ രാജസേനൻ സിനിമയുടെ സബ്ജക്റ്റും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിരി ഓഫ് ബീറ്റ് സിനിമ, കാരണം ഞാൻ അങ്ങനെ ഒരു സിനിമ നേരത്തെ ചെയ്തിരുന്നു. പാവൻക്രൂരൻ എന്നൊരു സിനിമ 85 ചെയ്തതാണ്. സൂപ്പർ ഹിറ്റായിരുന്നു. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മുഴുവൻ മാറ്റിത്തന്ന സിനിമയാണ്. എന്ന് പറഞ്ഞാൽ തുടക്കമൊക്കെ അറിയാലോ, തുളസിദാസിന്റെ ഈ അനിൽ തുളസിദാസിന്റെ അനന്തരവനാണെന്ന് പലർക്കും അറിയില്ല. അപ്പൊ അത് ഇതിൽ കൂടെ അങ്ങ് പറയാം. പിന്നെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടോ ഇതുപോലെ ഒരുപാട് സിനിമ ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ, അപ്പൊ എന്തായാലും അനിൽ ഫോട്ടോഗ്രാഫി ആവാൻ തന്നെ നമുക്ക് സിനിമയോടുള്ള കമ്പം കൊണ്ടാണ്. അതിന് ഏറ്റവും പ്രചോദനം എന്ന് പറയുന്നത് സേനചേട്ടനും, ആദ്യ സേനചേട്ടനാണ്, രണ്ടാമത് എന്റെ അമ്മാവനാണ്. തീർച്ചയായിട്ടും സേനചേട്ടനും മാമനും ഒക്കെ ഒന്നിച്ചാണല്ലോ വർക്ക് ചെയ്തത്. മാമൻ സേനചേട്ടൻ അസോസിയേറ്റ് ആയിട്ടൊക്കെ പ്രവർത്തിച്ചു. പിന്നെ മാമന്റെ കഥയാണ് ആദ്യമായിട്ട് സേനചേട്ടൻ ഡയറക്ട് ചെയ്തത്, ആഗ്രഹം. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഷൂട്ടിംഗ് ലൊക്കേഷൻ വന്ന് ഭക്ഷണം നന്നായിട്ട് കഴിക്കുന്നതൊക്കെ ആഗ്രഹത്തിന്റെ പിറപ്പം കൂടി ഇപ്പോഴും ഓർമ്മയുണ്ട്. അവിടുത്തെ ഫുഡ്, അന്നാണ് സിനിമയിലെ ഫുഡ് ഇത്രയും വലിയ സിനിമ എന്ന് പറഞ്ഞാൽ 5-star ഫുഡ് അല്ലേ? കാരണം സിനിമയിൽ ജോലി ചെയ്യുന്നവരുടെ വർക്ക് അത്രയും ഹാർഡാണ്. അതിപ്പം സംവിധായകനും ക്യാമറാമാനും അസോസിയേറ്റും മറ്റുള്ളവർ നോക്കുമ്പോൾ വിചാരിക്കും ഇവർക്ക് വലിയ പണിയില്ലാന്ന്. പക്ഷേ സംവിധായകൻ ഇരിക്കുമ്പോഴും അയാൾ ചിന്തിക്കുകയാണ്, സംവിധായകൻ ഇരിക്കുമ്പോഴും ക്യാമറാമാൻ ലൈറ്റ് അപ്പ് ചെയ്യും. അവിടെ അതാണ് അവിടെ വാസ്തവത്തിൽ കുറച്ച് റെസ്റ്റ് കിട്ടുന്നത് ആർട്ടിസ്റ്റിന് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് കുറച്ചുകൂടി എളുപ്പമാണല്ലോ തോന്നിയിട്ടുണ്ട്. കാരണം സംവിധായകൻ ഓൾവേസ് തിങ്കിങ് ആണ്, അതുപോലെ ക്യാമറാമാൻ ലൈറ്റ് എങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നുള്ളത്. പിന്നെ ഇതിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നത് ലൈറ്റ് ബോയ്സ്, പ്രൊഡക്ഷനിലെ പിള്ളേർ, സെറ്റിലെ പിള്ളേർ, ഇവർക്ക് ഇരിക്കാൻ സമയം കാണത്തില്ല. ഡ്രൈവേഴ്സ് കാർ ഓടിക്കൊണ്ടിരിക്കുമല്ലോ, ഓടിക്കൊണ്ടിരിക്കും. അപ്പം അത്രയും സ്ട്രെയിൻ ചെയ്യുന്ന ഒരു ജോലി ലോകത്ത് വേറെ ഇല്ല. അതുകൊണ്ടാണ് അത്രയും റിച്ച് ഫുഡ്, അത്രയും പ്രോട്ടീൻ കലർന്ന ഫുഡ് സിനിമയ്ക്ക് കൊടുക്കുന്നത്. അല്ലാതെ സിനിമാക്കാർ ഒരുപാട് പിന്നെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവരായതുകൊണ്ട് കൊടുക്കുന്ന ഫുഡല്ല, ഹാർഡ് വർക്ക്. പിന്നെ വേറെ കാര്യമുണ്ടല്ലോ, ഇതിന് ടൈം ലിമിറ്റ് ഇല്ലല്ലോ. ലോകത്ത് ഏത് ജോലിക്കും 8 മണിക്കൂർ, 12 മണിക്കൂർ, 16 മണിക്കൂർ എന്ന് പറയുന്നുണ്ട്. ഇത് അങ്ങനെയില്ല, സംവിധായകന്റെ മൂഡ് അനുസരിച്ച് ഷൂട്ടിംഗ് നടക്കും. പണ്ടതുമില്ല, ഇപ്പൊ ഞാനൊക്കെ രാവിലെ 6:30 ലൊക്കേഷനിൽ എത്തുന്ന ഒരു ഡയറക്ടറാണ്. അതൊക്കെ അന്ന് പോസിറ്റീവ് ആയിരുന്നു. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ഷൂട്ടിംഗ് കാണുന്നതെന്ന് വെച്ചാൽ കൂടുതൽ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെടുന്നത് ആഗ്രഹം എന്ന ചിത്രത്തിന്റെ സെറ്റിലാണ്. എന്റെ മാമനാണല്ലോ എന്റെ കഥ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അവിടെ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അതെ, തുളസിയുടെ സബ്ജക്റ്റ് ആണത്. അപ്പൊ ആ സമയത്ത് ഞാനും ആലുവ ഷാജിയും കരിമം മോഹൻ മേക്കപ്പ് മാൻ, ജയമോഹൻ മേക്കപ്പ് മാൻ, ഞങ്ങൾ നാലുപേരും കൂടെ ബാച്ചിലേഴ്സ് ലൈഫ്, ഒരു മുറിയും ഒരു അടുക്കളയൊക്കെ ആയിട്ട് ഒരു ടെറസും. അന്ന് ഈ മുറിയേക്കാളും വലുത് ടെറസാണ്, കാരണം മദ്രാസിൽ ചൂടായതുകൊണ്ട് എല്ലാം ടെറസിലാണ് കിടക്കുന്നത്. തൊട്ടടുത്ത് തുളസിദാസും എൻ്റെ അനിയൻ ജയചന്ദ്രൻ, അവർ രണ്ടു കൂടെ താമസം. അപ്പോൾ ഡെയിലി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണും, ഭക്ഷണം പങ്കുവെച്ച് കഴിക്കും, ഇങ്ങനെയൊക്കെയാണ്. മദ്രാസിലെ സിനിമ പഠിത്തം എന്ന് പറഞ്ഞാൽ അതൊരു ചരിത്രമാണ്. അത് ഒരു നൊമ്പരമുള്ള എന്നാലൊരല്പം മധുരമുള്ള ഓർമ്മകളുമാണ്. അത് അവിടെ സിനിമ പഠിച്ചവർക്കാണ് സിനിമയുടെ യഥാർത്ഥ മുഖം മനസ്സിലാകുക, സിനിമാക്കാരെ സ്നേഹിക്കാൻ പഠിക്കുക, ടെക്നീഷ്യൻസിനോട് സ്നേഹം കാണിക്കുക, അവരുടെ പേയ്മെൻറ്റ് കൃത്യമായിട്ട് കിട്ടിയോ എന്ന് അന്വേഷിക്കുക, അവർക്ക് ഭക്ഷണം കിട്ടിയോ എന്ന് അന്വേഷിക്കുക, അവർക്ക് കിടക്കാൻ നല്ല റൂമുണ്ടോ എന്ന് അന്വേഷിക്കുക. ഇതെല്ലാം കോടമ്പക്കം സ്കൂളിൽ നിന്ന് മാത്രം കിട്ടുന്നതാണ്. എൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഇപ്പോൾ 12 മണി കഴിഞ്ഞാൽ ഒരു ഷിഫ്റ്റ് ഉണ്ടെങ്കിൽ 12 മണി കഴിഞ്ഞ് ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ 25 കിലോമീറ്റർ ദൂരെയാണ് പോകുന്നതെങ്കിൽ ഭക്ഷണം എവിടെയാണ് കഴിക്കേണ്ടത് നമ്മൾ ഡയറക്ടർ തന്നെയാണ് ആദ്യം തീരുമാനിക്കേണ്ടത്. അത് വേറെ ആർക്കും പറയാൻ പറ്റത്തില്ല, കാരണം ഈ 12 മണിയുടെ സീൻ എത്ര മണിക്ക് തീരുമെന്ന് നമുക്കേ അറിയാം. അപ്പോൾ ഞാൻ സെറ്റിൽ നിന്നുകൊണ്ട് പ്രൊഡക്ഷൻ കൺട്രോളടുത്ത് പറയും, ഫുഡ് നമ്മുടെ മറ്റേ ലൊക്കേഷനിലാണ് കേട്ടോ എന്ന് പറയുമ്പോൾ അടുത്തിരിക്കുന്ന ജയറാം ചോദിക്കും, ഇതെങ്ങനെ മനസ്സിലാക്കുന്നത്? മാത്രമല്ല ഈ ഈ സീൻസ് എല്ലാം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതിനിടയ്ക്ക്, ഇത്രയും ഷോട്ട് ആക്ടിങ് അതെല്ലാം നോക്കുന്നതിനിടയ്ക്ക് ഈ ഫുഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ഗുരുക്കന്മാരുടെ അനുഗ്രഹമാണ്. പി കെ ജോസഫ് എന്ന് പറയുന്ന
ഗുരു, എസ് ബാബു എന്ന് പറയുന്ന ഗുരു, അവരുടെ അനുഗ്രഹമാണ്. അവർ പഠിപ്പിച്ചു തന്നിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. മറ്റുള്ളവരുടെ സുഖ സൗകര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാം, നമ്മൾ 12 മണി 12:30 മണിക്ക് ഈ ലൊക്കേഷനിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് അങ്ങ് പോകും. ഫുഡ് വരുന്നത് ഈ ലൊക്കേഷനിലായിരിക്കും. അന്ന് മൊബൈലും ഇല്ല, അവിടെ കിടന്ന് കറങ്ങും. ഒരു വിവരവും ഇല്ല. ചിലപ്പോൾ 3 മണി 4 മണിക്കായിരിക്കും ഭക്ഷണം. അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ നടന്നിട്ടുണ്ട്. രാത്രി 12 മണിക്ക് ഭക്ഷണം കൊണ്ട് വണ്ടി കറങ്ങിയ ചരിത്രമുണ്ട്. പിന്നെ മൊബൈലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ ലൊക്കേഷൻ ഇട്ട് കൊടുക്കാം, എവിടെ നിൽക്കുന്നു എന്ന് പറയാം, ഇതൊക്കെ. പക്ഷേ അത്തരം ഒരു ഗുരുശിഷ്യ ബന്ധവും സ്നേഹബന്ധവും ഒക്കെ അനുഭവിച്ച ഒരു കലാകാരനാണ്, ഒരു സിനിമാക്കാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇപ്പം ആലുവ ഷാജി എന്ന് പറഞ്ഞാൽ, ജയമോഹൻ എന്ന് പറഞ്ഞാൽ കരിമം പാവം മരിച്ചുപോയി, തുളസീദാസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു വികാരമാണ്. അത് ഞാനും തുളസിയൊക്കെ തമ്മിൽ കാണുമ്പോൾ ആദ്യം നമ്മൾ, അതായത് പെട്ടെന്ന് നമ്മൾ ഓർക്കുന്നത് അന്നത്തെ കാര്യങ്ങളാണ്, പിന്നീട് ഉള്ള അടുത്ത കാര്യങ്ങൾ പറയുന്നത്. ഈ അടുത്ത കാലത്ത് ഞങ്ങൾ തമ്മിൽ ഒരു ദിവസം കണ്ടിരുന്നു, കുറേ നേരം വർത്തമാനം പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ കണ്ട ഒരു 2 മണിക്കൂറാണ് മിനിമം. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു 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 പറഞ്ഞ് ഇങ്ങനെ ഒത്തിരി ചിരിച്ച് കുറേ വേദനകൾ പങ്കിട്ട് അങ്ങനെ അങ്ങ് പിരി. മരിപ്പച്ച എസ് ബാബുവാണ്, അതിനകത്ത് എൻ്റെ തിരക്കഥയാണ്, എൻ്റെ തിരക്കഥയാണ്. ഞാൻ തിരക്കഥ എഴുതി അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തു. അതിനകത്ത് തുളസിയുണ്ട്. അല്ല, ഊതിക്കാച്ചി പൊന്നിൽ ഞാനൊരു 2-3 ദിവസം വേറൊരാൾക്ക് പകരം പോയിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ വർക്ക് ചെയ്ത ദിവസങ്ങൾ ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മമ്മൂട്ടി, മോഹൻലാൽ, ശങ്കർ പിന്നെ നേരത്തെ എൻ്റെ ഫ്രണ്ടാണ്. അന്നാണ് ഞാൻ മമ്മൂട്ടി ആദ്യം പരിചയപ്പെടുന്നത് അവിടെ വെച്ച്. പുള്ളി അതൊക്കെ ഞാൻ കണ്ട സിനിമ. ആ, ഈ മമ്മൂക്കയുടെ ഒരു കാര്യം, മമ്മൂക്കയെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ദേഷ്യമുള്ള ആളാണ്, അങ്ങനെയാണ്. പക്ഷെ വളരെ ശുദ്ധനായിട്ടൊരാളാണ്, വളരെ മനസ്സ് നല്ലൊരാളാണ്. പിന്നെ ഈ മമ്മൂക്ക എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഇത്രയും സൂപ്പർ സ്റ്റാറായി, വലിയ സ്റ്റാർ ആയതിന് ശേഷം കാണിക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, ഈ സ്വഭാവം തന്നെയായിരുന്നു അന്നും. ഈ ഊതിക്കാച്ച പൊന്നിൽ പുള്ളി ഒരു ചെറിയ വിഷത്തിൽ അഭിനയിക്കുന്നത് വില്ലനെ പറ്റുവാണെന്ന് തോന്നുന്നു. ശങ്കർനായകൻ അന്നും പുള്ളി വർത്തമാനം പറയുന്നതും പുള്ളി പെരുമാറുന്നതും എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഈ സൂപ്പർ പറഞ്ഞിട്ടുണ്ട്, അല്ല അതെന്തായാലും ശരി. അപ്പൊ ഇത് ചിലരൊക്കെ പറയും, ഓ നമുക്ക് ഭയങ്കര ദേഷ്യമാണ് മറ്റാണെന്ന് പറഞ്ഞാൽ, അങ്ങേര അന്നേ അങ്ങനെ തന്നെയാണ്. അങ്ങനൊക്കെ സിനിമയിൽ മാർക്കറ്റ് വന്നതിന് ശേഷം പുള്ളിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല, ഒരു മാറ്റവും വന്നിട്ടില്ല. ആ അതാടാ. അപ്പൊ അതൊക്കെ നല്ല മനസ്സുള്ള ഒരുപാട് ഞാനിരിക്കെ പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ നമ്മുടെ സിനിമയുടെ. ആ അപ്പോൾ ആ സമയത്ത് മമ്മൂക്ക വെച്ചൊരു പടം ചെയ്യാൻ വേണ്ടി എനിക്ക് ഒന്ന് 2 പ്രൊഡ്യൂസേഴ്സുണ്ട്. അങ്ങനെ ഞാൻ ആ സെറ്റിൽ ചെന്ന്, അപ്പോൾ 3-4 പ്രാവശ്യം പല സ്ഥലത്തും ഇങ്ങനെ ഡേറ്റിന് വേണ്ടി പോയായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചു, ഞാൻ വന്ന് ബുദ്ധിമുട്ടിക്കുകയാണോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞു, ഞാൻ പിന്നെ വരത്തില്ല. അപ്പോൾ പുള്ളി പറഞ്ഞ്, എനിക്ക് നിങ്ങളെ കാണുന്ന ഇഷ്ടമാണ്, നിങ്ങൾ ചിരിച്ചുകൊണ്ട് വരും, വർത്തമാനം പറയും, കുറച്ചേരിയിരിക്കും, വന്ന കാര്യം പറയും, പെട്ടെന്ന് പോകും, അങ്ങനത്തെ ഒരാളല്ലേ, ഇപ്പം നിങ്ങൾ വരുന്നത് സന്തോഷമേ ഉള്ളൂ എന്നിരിക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അദ്ദേഹം അങ്ങ് വല്ലാണ്ട് വളർന്നങ്ങ് വലുതായി. മാത്രമല്ല, സേനചേട്ടൻ ഈ ജയറാമിന്റെ പടങ്ങൾ കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ടാണ് മറ്റേതിലേക്ക് പോകാത്തത്. അതെ. പക്ഷെ അവിടെയാണ് തുളസീദാസിന്റെ ബ്രില്യൻസി എന്ന് പറയുന്നത്. പുള്ളി ജയറാമിനെ വെച്ചും പടം ചെയ്തിട്ടുണ്ട്, മമ്മൂക്കായ വെച്ചും പടം ചെയ്തിട്ടുണ്ട്, ലാലിനെ വെച്ചും പടം ചെയ്തിട്ടുണ്ട്. എനിക്കാണ് ഒരുവിധ ആർട്ടിസ്റ്റ് എല്ലാം തുളസിയുടെ പടത്തിൽ വന്നിട്ടുണ്ട്. എനിക്ക് പറ്റാതെ പോയത് ഇതുകൊണ്ടാണ്, ഈ ത്രൂ ഔട്ട് ജയറാം പടം. ആ അടുത്ത ഡേറ്റ് വാങ്ങിക്കുകയാണോ കിട്ടുകയാണോ എന്ന് എനിക്കറിയില്ല. എന്തോ അതെ. ഇപ്പൊ ഷർട്ട് എടുക്കാൻ വന്നിട്ട് കംപ്ലീറ്റ് സിനിമാ കഥയായി. അടുത്ത സിനിമ ഒരു 5 ഷർട്ടെങ്കിലും എടുക്കൂ. സിനിമ പിടിക്കണമെന്ന് പറഞ്ഞപ്പോ എനിക്കൊരു പെട്ടെന്നൊരു അത്യാഗ്രഹം വന്നു. ഇനിയിപ്പോ കാരണം അനിലിന്റെ അത്യാവശ്യം പല കാര്യങ്ങളൊക്കെ ചെയ്ത് കാശൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇനി പ്രൊഡക്ഷൻ, പക്ഷെ അങ്ങനെയാണെങ്കിൽ മാമനല്ലേ കൊടുക്കുള്ളൂ സിനിമ, എനിക്കറിയത്തില്ലല്ലോ. സിനിമ നിർമ്മിക്കണം, എന്തെന്നറിയോ, നമ്മുടെ എല്ലാവരുടെ ആഗ്രഹമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സിനിമയിൽ മുകളിലോട്ട് വരണം, ക്യാമറമാനായി, സംവിധാനമായി, ഇനി അടുത്ത തരം പ്രൊഡ്യൂസറാകുക. നിർമ്മിക്കണം. പക്ഷെ പണ്ട് നസീർ സാറ് പറയുന്ന ഒരു കാര്യമുണ്ട് അതിനകത്ത്. ശ്രീകുമാരൻ നമ്പി സാറ് പാട്ടൊക്കെ എഴുതി, സ്ക്രിപ്റ്റൊക്കെ എഴുതി, അത്യാവശ്യം നല്ല പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സിനിമ നിർമ്മിക്കാം. നസീർ സാറിൻ്റെ അടുത്താണ് പോകുന്നത്. നസീർ സാറ് ഉപദേശിച്ചു. നസീർ സാറ് പറഞ്ഞത്, ഓരോന്നും ഓരോരുത്തർക്കാണ്. താങ്കളുടെ തലയിൽ എഴുതിയിരിക്കുന്നത് ക്രിയേറ്റിവിറ്റിയാണ്, അത് താങ്കൾ അത്യപൂർവമായിട്ട് ചെയ്യുന്നുണ്ട്, മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. താങ്കൾക്ക് പകരം ഒരാളും ഇല്ല. പക്ഷേ ബിസിനസ് താങ്കളുടെ തലയിൽ എഴുതിയിട്ടുണ്ടോ എന്ന് ഒന്ന് പുനഃപരിശോധിക്കണം എന്ന് വളരെ സ്നേഹത്തോടെ നസീർ സാറ്
തമ്പിസാർ. ഈ തമ്പിസാർ ഇങ്ങോട്ട് പറഞ്ഞ കാര്യമാണ്. പിന്നെ നെസ്സി സാർ എല്ലാവരോടും ഇത് പറയും, എല്ലാവരോടും പറയും. സാർ പറയും പ്രൊഡ്യൂസ് ചെയ്യാൻ അത് വേറെ ആൾക്കാരാണ്, ബിസിനസ് അറിയാമെന്നുള്ളവർ, ഒരു സിനിമ എടുത്ത് എങ്ങനെ പൂർത്തീകരിക്കണം എന്നറിയാമെന്നുള്ളവർ, അവർ ചെയ്തോട്ടെ, അതല്ലേ നല്ലത് എന്ന് പുള്ളി പറയും. എന്ന് പറഞ്ഞ പോലെ അനിലും പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെ കുറിച്ച് എനിക്ക് അത്ര വലിയൊരു അഭിപ്രായമില്ല. പക്ഷേ ഞാൻ വളരെ ചെറുതിലെ തന്നെ കുടുംബപരമായിട്ട് ബിസിനസ്സിനോട് ഭയങ്കര താല്പര്യമുണ്ട്. നമ്മൾ പിന്നെ എന്തിനു ഒരു റിസ്ക് എടുത്താൽ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ സാറിനെ പോയി കട തുടങ്ങിയാണ്, സാറിന് അതിൻ്റെ ആവശ്യമുണ്ടോ? പക്ഷേ സാറിന് ഈ ബിസിനസ്സിനെ കുറിച്ച് ഇപ്പോൾ നല്ല ധാരണയായിരുന്നു. ഒരു ബിസിനസ്സിനെ കുറിച്ച് നല്ല ധാരണ, ഇത് നടത്തിയില്ലെങ്കിൽ ഇത്രയും ധാരണയുണ്ടാവും. സാറ് ഏതൊക്കെ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്? സിനിമയ്ക്ക് അപ്പുറം, സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ഫാഷൻ മറ്റേ, പക്ഷേ ഒരു ബിസിനസ് അത് ആ മേഖലയെ കുറിച്ച് നമുക്ക് അറിവുണ്ടാവും. അങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും ഇതിനകത്തൊക്കെ ഇറങ്ങിയത് ഈ തുണിക്കടയിൽ. ഓക്കെ, എന്തായാലും ഷർട്ട് ഒരു നാലഞ്ചെണ്ണം വേണ്ടി വരുമല്ലോ. ശരി, ഞാൻ ഒരുപാട് വർത്തമാനം പറഞ്ഞു, ഒരു ഷർട്ടേ ഉള്ളല്ലോ. ശരി, ഫോക്കസ് തല്ലേ. ഇനി ജീൻസ് ഉണ്ട്, അടുത്തുണ്ട്, മുണ്ടുണ്ട്, മറിച്ചുണ്ട്. ഇനി ഫാമിലി ആയിട്ട് വരണം. ഓക്കെ, അപ്പോ ഇത് സെലക്ട് ചെയ്തു. വെരി ഗുഡ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ റഷിദ അനിലിന്റെ ബില്ല് അടിച്ചേക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ഐക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ കാണാൻ പറ്റുള്ളൂ. കൂടാതെ ലൈക്കും കമന്റും ഷെയറും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.